ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖതന്നെയെന്ന് വിശ്വസിക്കുന്നു. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ DJ4 വ്ളോഗ്സ്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വീക്കൂളിന്റെ എക്സ്റ്റൻഡബിൾ സെൽഫി സ്റ്റിക്ക് കം ട്രൈപോഡിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. പോകാം വീഡിയോയിലിട്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. കവറിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ആമസോണിലാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം വീക്കൂളിന്റെ S2 സെൽഫി സ്റ്റിക്ക് ട്രൈപോഡ് ആണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്, പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. ഇതിന് എക്സ്പാൻഡ് ചെയ്യാം 103 സെന്റിമീറ്റർ, മീൻസ് ഏകദേശം 1 മീറ്ററോളം നമുക്ക് ഇത് സെൽഫി സ്റ്റിക്കായിട്ട് എക്സ്പാൻഡ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ നമുക്കിതൊരു വയർലെസ് റിമോട്ട് കൺട്രോൾ തന്നിട്ടുണ്ട്. പിന്നെ ഇത് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഈ ഐറ്റം. പിന്നെ 360 ഡിഗ്രി റൊട്ടേറ്റിംഗ് ഫോൺ ഹോൾഡർ നമുക്ക് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഒരു ബ്രാൻഡഡ് ഐറ്റം ആണിത്. വീക്കൂൾ S2 ആണ്. വീക്കൂൾ S2 സെൽഫി സ്റ്റിക്ക് ആണിത്. നമുക്കിത് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സിനകത്ത് വേറൊന്നുമില്ല. അവരുടെ ഒരു വാറണ്ടി കാർഡും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. അതിനകത്ത് അവരുടെ QR കോഡ് തന്നിട്ടുണ്ട്. വാറണ്ടി കാർഡിനകത്ത് QR കോഡ് തന്നിട്ടുണ്ട്. ഈ QR കോഡ് ത്രൂ നമുക്ക് ഇതിന്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്യാം. വാറണ്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് നമ്മൾ വീക്കൂളിന്റെ സൈറ്റിൽ പോയി അല്ലെങ്കിൽ QR കോഡ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ വീക്കൂളിന്റെ സൈറ്റിൽ പോയി നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. മെയിൽ ID, ഫോൺ നമ്പർ, കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് പർച്ചേസ്, ഓർഡർ നമ്പർ, ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഇത് മേടിച്ചത്, ആമസോൺ ആണോ ഫ്ലിപ്കാർട്ട് ആണോ, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഓൺലൈനിൽ നമുക്ക് വാറണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്ത് 10 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്യണം. 6 മാസമാണ് ഇത് മാനുഫാക്ചറിങ് വാറണ്ടി പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഐറ്റമാണിത്. നമ്മളിപ്പോൾ ഈ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നോർമൽ നമുക്ക് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വ്ളോഗിങ് ആവട്ടെ, ചെറിയ രീതിയിലുള്ള വീഡിയോസ്, കാര്യങ്ങൾ, ഇന്റർവ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെൽഫി ക്യാമറ ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഏകദേശം ഇത് 103 സെന്റിമീറ്റർ ലെങ്ത് ആണ് ഇത് പറയുന്നത്. 103 സെന്റിമീറ്റർ മീൻസ് ഒരു 1 മീറ്ററോളം ഇതിന്റെ ലെങ്ത് ഉണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു 150 ഗ്രാം, 155 ഗ്രാമേ ഉള്ളൂ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. നല്ല ലൈറ്റ് ആണ്. ഹാൻഡി ടൈപ്പാണ് അത്യാവശ്യം. അതുകൊണ്ട് നമുക്ക് ഇത് യാത്രകളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. യാത്രകളിലൊക്കെ നമുക്കിത് പിന്നെ ഈസി ആയിട്ട് ഹാൻഡ് പോക്കറ്റിലോ ബാഗിലോ ഒക്കെ വെച്ച് നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. അതായത് 19 സെന്റിമീറ്റർ ആണ് പറയുന്നത്. ഇതിപ്പം 19 സെന്റിമീറ്റർ ആണ് ഇപ്പം ഇതിന്റെ ലെങ്ത്. അത്യാവശ്യം നമുക്ക് ഹാൻഡിയാണ്. നമുക്ക് കയ്യിലാണെങ്കിലും പിടിക്കാം, അതല്ലെങ്കിൽ ബാഗിൽ വെച്ചുകൊണ്ട് പോകാം, അല്ലെങ്കിൽ പോക്കറ്റിലാണെങ്കിലും ഇട്ടുകൊണ്ട് പോകാം. വീഡിയോസ് ആണെങ്കിലും ഷൂട്ട് ചെയ്യാനാണെങ്കിലും ഫാമിലി ആയിട്ടുള്ള ട്രിപ്പിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന് ഏകദേശം 700 രൂപയാണ് ഇതിന്റെ ആമസോൺ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിപ്പോ ഞാൻ പർച്ചേസ് ചെയ്തേക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഐറ്റമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് അലൂമിനിയം ഐറ്റം അവൈലബിൾ ആണ്. അലൂമിനിയം ഏകദേശം ഒരു 900 രൂപയാണ് അലൂമിനിയത്തിന്റെ വില. ഇതിന്റെ MRP എന്ന് പറയുന്നത് 2999 രൂപയാണ് ഇതിന്റെ MRP പ്രൈസ്.
ഇതിപ്പോൾ MRP പ്രൈസ് 2999. നമുക്ക് കിട്ടിയേക്കുന്നത് 700 രൂപയ്ക്കാണ് ഇത് കിട്ടിയേക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഐറ്റമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റമാണിത്. നമുക്കിത് സ്റ്റഡി ആയിട്ട് വെച്ച് ഉണ്ട്. ലെഗ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ലെഗാണ്. 3 ലെഗ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ലെഗെല്ലാം നല്ല സ്ട്രോങ് ആണ്. നമുക്കിപ്പോ സ്റ്റൂളിലാണെങ്കിലും മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. ഇപ്പൊ ലെഗ് സിലിക്കൺ ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യുന്നത് നോക്കാം. ഇപ്പൊ റിമോട്ട് ഉപയോഗിച്ചാണ്. ഇത് വയർലെസ് റിമോട്ട് ഉണ്ട്. ഈ വയർലെസ് റിമോട്ട് ഉപയോഗിച്ച് നമുക്കൊരു 10 തൊട്ട് 12 മീറ്റർ ചുറ്റളവിൽ നമുക്ക് വീഡിയോസ് ആവട്ടെ ഫോട്ടോസ് ആവട്ടെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇത് ഉപയോഗിച്ച് നമുക്ക് റിമോട്ട് ചെയ്യാം. റിമോട്ട് ചെയ്ത് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസും പിക്ചേഴ്സും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇപ്പം മൊബൈലിൽ നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ അത്യാവശ്യം നമുക്ക് ബ്ലോഗിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതിന് അത്യാവശ്യം ഈ ഒരു ലെവലിൽ നമുക്ക് ബ്ലോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമുക്ക് ബ്ലോഗിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ലെവലിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ നമുക്ക് സെൽഫീസും കാര്യങ്ങളും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇത് ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ്. ബ്ലൂടൂത്ത് ത്രൂ ആണ് നമ്മൾ ഇത് റിമോട്ട് ഉപയോഗിച്ച് ചെയ്യുന്നത്. 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. ഇതിപ്പം നമുക്ക് മൊബൈൽ ഹോൾഡർ നമുക്ക് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. ഇതിപ്പം നമ്മളിപ്പോൾ ഹൊറിസോണ്ടലാണ് ഇത് വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ വെർട്ടിക്കലി വേണമെങ്കിൽ ജസ്റ്റ് ഇത് ഹോൾഡർ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിക്കൽ പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വെർട്ടിക്കൽ ആണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണിത്. ഇപ്പം നമുക്കിത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഒരു 3 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലിങ്ക് ചെയ്യും. നമ്മുടെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബ്ലൂടൂത്ത് ഡിവൈസ് ഓൺ ചെയ്യുക. ബ്ലൂടൂത്ത് ഡിവൈസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം ഏത് സെൽഫി സ്റ്റിക്കിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. ദെൻ കണക്ട് ചെയ്യുക. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം കണക്റ്റ് ആകും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ദെൻ നമുക്ക് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് വെക്കുന്നത്. റിമോട്ട് ഉപയോഗിച്ച് ഞാൻ പ്രസ് ചെയ്യാണ്. പിക്ചർ ക്യാപ്ചർ ആയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് 10 മീറ്റർ ചുറ്റളവ് 10 തൊട്ട് 12 മീറ്റർ ചുറ്റളവിൽ നമുക്ക് ഫോട്ടോസ് ആവട്ടെ വീഡിയോസ് ആവട്ടെ ഈ റിമോട്ട് ഉപയോഗിച്ച് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. തുടക്കക്കാരായ വ്ളോഗേഴ്സിനാവട്ടെ യൂട്യൂബേഴ്സിനാവട്ടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഐറ്റമാണ് Wecoolന്റെ S1 വയർലെസ് ഐറ്റം. വയർലെസ് സെൽഫി സ്റ്റിക്കും ട്രൈപോഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. താങ്ക് യു സോ മച്ച്. ബൈ ബൈ.